ആ കിളവി കുഴിയിലോട്ട് കാലും നീട്ടിയിരിക്കുന്നത് കൊണ്ടാ ഞാൻ വെറുതെ വിട്ടത്. അല്ലായിരുന്നെങ്കിൽ ഞാൻ ചെവിക്കുട്ടി അടിച്ച് നീരാക്കിയേനെ. അച്ഛൻ സുധാന്റിയെ പറഞ്ഞത് മാധവമ്മയ്ക്ക് തീരെ ഇഷ്ടായിട്ടില്ല, അതുകൊണ്ടല്ലേ അവര് പ്രതികരിച്ചത്. പിന്നെ ആ പാവ സുധാന്റി എന്ത് തെറ്റ് ചെയ്തിട്ടാ അച്ഛൻ അവരെ പറ്റി അനാവശ്യമൊക്കെ വിളിച്ചു പറഞ്ഞത്? ഒരു പാവ സുധാന്റി, അവൾ ഒറ്റ ഒരു കാരണമാ ഞാൻ ഇത്രയും അപമാനിക്കപ്പെട്ടത്. മറക്കില്ല, ഞാൻ ഒന്നിനെയും വെറുതെ വിടുകയില്ല. പിന്നെ നിന്റെ ഈ ചോദ്യം ചെയ്യലും വിസ്താരവും ഒക്കെ ഉണ്ടല്ലോ, അത് കുറച്ചങ്ങ് മതിയാക്കും. മുളച്ച് മൂന്നര വന്നിട്ടില്ല, അതിനു മുമ്പേ അപ്പനെ ചോദ്യം ചെയ്യാൻ നടക്കുക? ഏ പോയിരുന്നെന്തെങ്കിലും ഒരു തെച്ച് വായിക്കണേ ഓടി. ആ നിക്ക്, നീ വന്നേ. ഇനി മേലാൽ ആ സാഗർ എന്ന് പറയുന്ന കാബർക്ക് ചെറുക്കന്റെ കൂടെ നിന്നെ കണ്ടാൽ അന്ന് തീരും നിന്റെ കോളേജ് പഠിത്തം. കേട്ടല്ലോ, ഞാൻ പിടിക്ക്. മുതലാളി, മുതലാളിനെ കാണണമെന്ന് പറഞ്ഞു. അയ്യോ, ഇത് ആര്? സാറ് വരണം വരണം, ഇരിക്കണം. അയ്യോ വേണ്ട വേണ്ട, അല്ല വേറെ കസേര വല്ലതും എടുപ്പിക്കണോ? വേണ്ട സാർ, ഞാനിവിടെ നിന്നോളാം. അയ്യോ വേണ്ട, ഞാന് നിനക്ക് സിംഹാസനം ഇട്ട് തന്ന് അതിന്റെ മോളിൽ കയറ്റി ഇരുത്താടാ. അന്ന് ഈ ഷർട്ട് നഷ്ടപ്പെട്ടപ്പോ നീ എന്നോട് എന്താ പറഞ്ഞത്? ബട്ടൺസ് അങ്ങ് പൊട്ടിത്തെറിച്ചു പോയെന്ന് കള്ളം പറഞ്ഞല്ലടാ. നിനക്ക് ഞാൻ കട വാടകയ്ക്ക് തന്നത് എന്റെ ഷർട്ടുകൾ എടുത്ത് വാടകയ്ക്ക് അടിക്കാനല്ല. സത്യത്തിൽ സംഭവിച്ചത് അങ്ങനെയല്ല സാർ. നിർത്തടാ, നിന്റെ ഒരു കോപ്പ് എനിക്ക് കേൾക്കണ്ട. അതിരിക്കട്ടെ, നീ എനിക്ക് എത്ര ഡെപ്പോസിറ്റ് തന്നിട്ടുള്ളേ? 80,000 സാറേ. ആ 80,000 എന്റെ കയ്യിലുണ്ട്. അതിരിക്കട്ടെ, നീ എനിക്ക് എത്ര മാസത്തെ വാടക തരാനുണ്ട്? 5 മാസത്തെ വാടക ബാക്കിയുണ്ട് സാർ. ഉണ്ടല്ലോ. ആ 1 മാസത്തെ വാടക എത്രയാ? വാ തുറന്ന് പറയടാ. 15,000 രൂപ സാർ. 1 മാസം 15,000 രൂപ വാടക വെച്ചിട്ട് 5 മാസത്തെ വാടക 75,000 രൂപയായി. എന്റെ ഷർട്ടുകൾ വാടകയ്ക്കടിച്ച ഇനത്തിൽ 5,000 രൂപ പിഴയും. അപ്പം 75,000 രൂപയും എന്നെ ചതിച്ചതിന്റെ പിഴ 5,000 രൂപയും അടക്കം 80,000 രൂപയുടെ കടക്ക് ശരിയായില്ലേ? അപ്പോ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് കടയും പൂട്ടി താക്കോല് തന്നിട്ട് വേഗം സ്ഥലം വിട്ടോ. ആരോടെ ചോദിച്ചത്? നീയോ ഞാനോ? ഇപ്പൊ നീ ഇവിടുന്ന് സ്ഥലം വിട്ടോ, പോടാ. വിട്ടോ വിട്ടോ. അങ്ങനെ പറയല്ലേ മുതലാളി, അങ്ങനെ പറയല്ലേ. എനിക്ക് വേറൊരു വഴിയില്ല മുതലാളി. മുതലാളി കാലുവാരി നിലത്തടിക്കാതെ എഴുന്നേറ്റ് പോടാ. ഞാൻ ഇങ്ങനെ ഒന്നും ചെയ്യില്ല മുതലാളി. സാഗറിനെ ഞാൻ ഇനി കടയിൽ അടുപ്പിക്കില്ല മുതലാളി. നിന്നെ ഞാൻ ഇനി ഈ ഏരിയയിൽ അടുപ്പിക്കത്തില്ലടാ മുതലാളി. അച്ഛാ, ഇത്രയും ചെറിയ കാര്യത്തിന് ഇത്രയും വലിയ ശിക്ഷ കൊടുക്കില്ല മുതലാളി. ഇതൊരു ചെറിയ കാര്യമാണോടി? ഓ പരട്ട കളവിയുടെ കയ്യേ, എന്റെ കവിളിലല്ല എന്റെ ഹൃദയത്തിലാണ് പോഞ്ഞിരിക്കുന്നത്. ഇനി നിന്നെ ഈ കോളനിയുടെ പരിസരത്തെങ്ങാണ് കണ്ടാൽ നിന്നെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കും ഞാൻ. സ്കൂളിലെ ആദ്യത്തെ പീരീഡ് അവസാനിക്കാം. ഇപ്പോഴാണോ സുധാമണി സ്കൂളിലേക്ക് വരുന്നത്? സാർ, കോളനിയിൽ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായി, അതാ ലേറ്റ് ആയ. ഇനി ഇത് തെറ്റ് ആവർത്തിക്കൂല, സത്യം. സുധാമണിക്ക് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് വീട്ടിൽ വെച്ച് തീർത്തുകൊള്ളാം. ചില പ്രത്യേക സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ വളരെ സ്ട്രഗിൾ ചെയ്താണ് സുധാമണിക്ക് ഈ സ്കൂളിൽ അഡ്മിഷൻ ലഭിച്ചിരിക്കുന്നത്. അതിനർത്ഥം
ഈ സ്കൂളിന്റെ നിയമങ്ങൾ നിങ്ങൾക്ക് ലംഘിക്കാമെന്നല്ല. അങ്ങനെ സംഭവിച്ചാൽ ഇവിടുത്തെ സാധാരണ കുട്ടികൾക്ക് ലഭിക്കുന്ന എന്ത് ശിക്ഷയും ഏറ്റുവാങ്ങാൻ സുധാമണി തയ്യാറായിരിക്കണം. മനസ്സിലായോ? മനസ്സിലായി സർ. ഇനി എന്ത് പറയാൻ? ഇത് തന്നെ ആയിരിക്കും അവസാനം സംഭവിക്കുന്ന എനിക്കറിയായിരുന്നു. എടാ, സംഭവിച്ചു പോയി, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് നീ പറ. ഇനി ഒന്നും ചെയ്യാനല്ല സാഗറേ, ഈ ഉടായ്പ് കാണിക്കരുതെന്ന് ഞാൻ നിന്നോട് പലതവണ പറഞ്ഞതാണ്. അപ്പോഴൊന്നും നീ അത് കേട്ടില്ല. അല്ല ഇനി ഇപ്പൊ എന്ത് ചെയ്യാനാ? എടാ, ഗതികേട് കൊണ്ട് ചെയ്തു പോയി. പക്ഷേ അല്ലെങ്കിൽ നിന്നെ എന്തിനാ പറയണേ? ഞാൻ തന്നിട്ടല്ലേ നീ കൊണ്ടുപോയത്. എന്റെ തലയിലെടുത്ത് ഇതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുന്നത് ചേർത്ത് വെച്ച് ചെറുതാണെങ്കിലും ഒരു വീട്, അത് ഞാൻ എൻ്റെ അച്ഛന് കൊടുത്ത വാക്ക. ആ, ഇനിയിപ്പോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണ്. ഞാൻ പോട്ടെ. എടാ, ഇതിൽ നമ്മൾ വെച്ചിരുന്ന ബഡ്ജറ്റും എക്സ്പെൻഡിച്ചറും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ടല്ലോ. ഇവിടെ നോട്. ആ പ്രോജക്റ്റിന്റെ ടോട്ടൽ ബഡ്ജറ്റിൽ ചേഞ്ച് വന്നിരുന്നു. ഇതിൽ അപ്ഡേറ്റ് ചെയ്തതുകൊണ്ടാ അങ്ങനെ. ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ് മാഡം. കൺഗ്രാചുലേഷൻസ്, യുവർ പ്രോജക്റ്റ് ഈസ് വെൽ പ്രോഗ്രസിംഗ്. രണ്ടുപേർക്കും അഭിനന്ദനങ്ങൾ. പ്രോജക്റ്റ് പ്രസന്റേഷൻ വളരെ നന്നായിരുന്നു. ഷെയർ ഹോൾഡേഴ്സിന്റെ ഇടയിൽ ആകെ ഒരു ഉലച്ചിലുണ്ടാക്കാൻ നിങ്ങളുടെ പ്രോജക്റ്റിന് കഴിഞ്ഞു. എടുത്തു പറയാതിരിക്കാൻ കഴിയുന്നില്ല, നിങ്ങളുടെ രണ്ടുപേരുടെയും പ്രയത്നവും കഴിവുമാണ് ഇതിന്റെ പിന്നിൽ. താങ്ക്യൂ മാം. മാഡത്തിന്റെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രം ഞങ്ങൾക്ക് ഇങ്ങനൊരു പ്രോജക്റ്റ് തയ്യാറാക്കി അവതരിപ്പിക്കാനായിട്ട് കഴിഞ്ഞത്. അതുപോട്ടെ, ഏതായാലും ക്ലയൻസ് ഒക്കെ ഹാപ്പിയാണ്. ഇനി അധികം വൈകാതെ ക്ലയൻസിന്റെ ഒരു മീറ്റിംഗ് വിളിക്കണം. ഈ വീക്ക് തന്നെ ആയിക്കോട്ടെ. ഷോ മാം. മിസ്റ്റർ ബാലഗോപാൽ, ക്ലയൻസിനോട് നേരിട്ട് സംവദിക്കുമ്പോൾ അവരുടെ ഉള്ളിലുള്ള ഏത് സംശയങ്ങളും ക്ലാരിഫൈ ചെയ്യാൻ മിസ്റ്റർ ബാലഗോപാലിന് കഴിയണം. യു ക്യാൻ. അപർണ കൂടെ ഉണ്ടാവും. എല്ലാം തലകുലുക്കി സമ്മതിക്കുന്നതിലല്ല കാര്യം, പ്രാക്ടിക്കൽ ആവണം. തുണ്ടുകടലാസിൽ പ്രോജക്റ്റ് എന്നും പറഞ്ഞ് കുറച്ച് അക്ഷരങ്ങൾ കുറിച്ച് വെക്കുന്നതിലല്ല കാര്യം, ഫീൽഡിൽ ഇറങ്ങി ചെയ്തു കാണിക്കണം. രണ്ടും തമ്മിൽ ആനയും ആടും തമ്മിലുള്ള വ്യത്യാസം. എന്തെങ്കിലും സഹായം വേണമെന്ന് തോന്നിയാൽ എന്നെ ബന്ധപ്പെടാം. താങ്ക് യു സർ. എന്തെങ്കിലും സഹായം വേണ്ടിവരികയാണെങ്കിൽ വിളിക്കാം. വി ആർ കോൺഫിഡൻസ്. എന്തായാലും ഒരിക്കൽ കൂടി കൺഗ്രാറ്റ്സ്. ഇതേ എനർജിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോട്ടെ. ഓൾ ദി ബെസ്റ്റ്. താങ്ക് യു. അപ്പു, ഈ പ്രോജക്റ്റ് മാഡം നമ്മളെ ഏൽപ്പിച്ച അന്ന് മുതല് ആ പോയ ജോസഫ് മാത്യുവിന്റെ കണ്ണുകൾ നമ്മുടെ നേരെ. നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും പിഴവുണ്ടായാൽ അത് മുതലെടുക്കാനുള്ള അവസരത്തിന് കാത്തിരിക്കുക അയാള്. മനുഷ്യരൂപവും ചെന്നായയുടെ കൗശലവാ അയാൾക്ക്. അതറിയില്ലേ ബാലുവിന്, ഇങ്ങനെ വെല്ലുവിളികളും മത്സരവും നിറഞ്ഞ എല്ലായിടങ്ങളിലും ഇത്തരത്തിൽ കുടിലബുദ്ധിയുള്ള ഒരാളെങ്കിലും കാണാറുണ്ട്. ഇതും അങ്ങനെ കൂട്ടിയാ മതി. അതിനർത്ഥം നമ്മൾ ഇത്തരക്കാരെ പേടിച്ച് ഓടണമെന്നല്ല, ജാഗ്രത ഉണ്ടാകണമെന്നും മാത്രം. ആ ജോസഫ് മാത്യൂസ് പ്രമോദിന്റെ സ്വന്തം ആളാ. അയാളിൽ നിന്ന് ഇതല്ലാതെ മറ്റൊന്നും പ്രതീക്ഷിക്കണ്ട. അപ്പോ ഞാൻ ഇത്രയും വലിയൊരു പ്രോജക്റ്റ് ചെയ്യുന്നു എന്നറിഞ്ഞാ എന്റെ അമ്മ ഒരുപാട് സന്തോഷിക്കും. ഇതൊക്കെ എന്റെ സ്വപ്നങ്ങളായിരുന്നു ബാലു. നിന്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ ഞാൻ എന്നും കൂടെ ഉണ്ടാവും. ദിസ് മീൻസ് എ ലോട്ട് ടു മീ.
അല്ല, ലോഡ് ടു അസ്. കിട്ടുന്നത് ചേർത്ത് വെച്ച് ചെറുതാണെങ്കിലും ഒരു വീട്, അത് ഞാൻ എന്റെ അച്ഛന് കൊടുത്ത വാക്ക. സമയം വളരെ മോശമാണ് കീർത്തന. ഞാൻ കാരണം ഒരു കുടുംബത്തിന്റെ തന്നെ പ്രതീക്ഷ ഇല്ലാണ്ടായി. അവന് വേണ്ടി എനിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് നീയെങ്കിലും ഒന്ന് പറഞ്ഞതാ. നീ കാരണം ഉണ്ടായ പ്രശ്നങ്ങളെല്ലാം നിനക്കറിയാം. അതിനൊരു പരിഹാരം കാണേണ്ടത് നീ തന്നെയാ, ഞാനല്ല. മാത്രമല്ല ഞാൻ ഇതിൽ ഇടപെടുകയുമില്ല. ഈ ഒരു അവസ്ഥയിൽ നീയും എന്നെ കുറ്റപ്പെടുത്തില്ല കീർത്തന. നീ എന്തുകൊണ്ടാ മറ്റുള്ളവരുടെ ജീവിതത്തെ പറ്റി ചിന്തിക്കാത്ത? ബന്ധങ്ങൾ തകരാൻ ഇത്രയും തട്ടിപ്പുകളൊക്കെ ധാരാളം മടുത്തു സാഗർ. ഇതൊന്നും അത്ര സിമ്പിളായി കാണാൻ എനിക്ക് കഴിയില്ല സാഗർ. മാത്രമല്ല ജീവിതത്തിൽ ഇതെല്ലാം ശാപമായിട്ട് ഒരിക്കൽ വന്നു ചേരുകയും ചെയ്യും. ഞാൻ പോട്ടെ. നീ കാരണം ജഗ്ഗുനുണ്ടായ പ്രശ്നങ്ങളെ പറ്റി ഒന്ന് മനസ്സിരുത്തി ആലോചിക്ക്. ആന്റി ഒറ്റക്ക് ജോലിയല്ല ഇങ്ങനെ ചെയ്യുന്നത് കണ്ടില്ലേ? ഇതൊക്കെ ചെയ്യണേ, ഇവിടെ ആൾക്കാരുണ്ടല്ലോ, പിന്നെ എന്തിനാ ആന്റി ഇതൊക്കെ ചെയ്യുന്നേ? നിങ്ങൾ വാ, നമുക്ക് ആന്റിയെ സഹായിക്കാം. എങ്ങനെ സഹായിക്കാനാ? നീ എന്തായി പറയുന്നേ? അതൊക്കെയുണ്ട്, നീ വാ. ആന്റി, ഞങ്ങൾ ആന്റിയെ സഹായിക്കാം, വാടാ. വേണ്ടടാ, ഇതൊന്നും നമ്മൾ ചെയ്യേണ്ട കാര്യമല്ലടാ. ആന്റി ഒറ്റക്ക് ചെയ്യുന്ന കണ്ടില്ലേ? ഞങ്ങള് പോവാ, വാടാ. എന്താ ചങ്ങായിമാരെല്ലാം പോയാ? പോയി അല്ല ആന്റി, ഈ ജോലിയൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ആന്റിക്ക് നാണക്കേട് തോന്നുന്നില്ലേ? എന്തിനു നാണിക്കുന്നു? സ്വന്തം വീട് വൃത്തിയാക്കാൻ ആർക്കെങ്കിലും നാണക്കേട് തോന്നേണ്ട കാര്യമുണ്ടോ? അതിനത് നമ്മുടെ വീടല്ലല്ലോ, സ്കൂളല്ലേ? അതെ, ഉസ്കൂളാണ്. ഉസ്കൂളെന്ന് പറഞ്ഞ എന്തായിന് അർത്ഥം? വിദ്യാലയം എന്ന് പറഞ്ഞ അതൊരു ക്ഷേത്രം പോലെയാ. ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിനകത്ത് നമ്മൾ ചേരിപ്പിട്ടുകൊണ്ട് കേറലുണ്ടാ? ഒരിക്കലെങ്കിലും അങ്ങനെ കേറാൻ മോന്റെ അച്ഛനമ്മമാർ സമ്മതിച്ചിട്ടുണ്ടാ? ഇല്ലല്ലോ. ഇല്ല. എന്തുകൊണ്ടാ അത്? അച്ഛനമ്മമാർ അതിന് സമ്മതിക്കാത്തത്? ക്ഷേത്രം ഈശ്വരൻ കൂടിയിരിക്കുന്ന സ്ഥല, അതുപോലെ തന്നെയാ വിദ്യാലയവും. അക്ഷരം എന്ന് പറഞ്ഞ സരസ്വതി ദേവിയാ. സരസ്വതി ദേവിന്റെ മുട്ടടിച്ചു വരുന്നത് നമുക്ക് അഭിമാനമുള്ള കാര്യല്ലേ? സത്യം പറഞ്ഞ ഈ ചപ്പു ചവറുകളിൽ ഈട് ഇടുന്നവർക്കാ നാണക്കേട് വേണ്ട, അല്ലാണ്ട് വൃത്തിയാക്കുന്നവർക്കല്ല. മനസ്സിലായ ആന്റി? സത്യം പറഞ്ഞ ആന്റി സൂപ്പറാ. ഇതുപോലൊന്നും ചിന്തിക്കുന്ന ആളുകൾ ഈ സ്കൂളിൽ ഉണ്ടാവില്ല. ആന്റി ഞങ്ങൾക്കെല്ലാം ഒരു റോൾ മോഡൽ തന്നെയാ. പോലെ എനിക്കൊരു സഹോദരൻ ഉണ്ടെങ്കിലേ നമുക്കൊരു നെയ്യപ്പന്ന് പേരിടേ. അയിങ്ങെടുത്തേച്ച സുധാമണിയെ സ്കൂളിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള തീരുമാനം എന്തുകൊണ്ട് നന്നായി. ഷീ വിൽ ബി റോൾ മോഡൽ ഫോർ ഓൾ ദ ചിൽഡ്രൻ ഇൻ ദ സ്കൂൾ.
കണ്ടില്ലേ, ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ അമ്മയ്ക്ക്? നീ എന്തിനാ ആന്റി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഇങ്ങനെ കയറി ഇടപെടുന്നേ? ആന്റി ചെയ്യുന്നൊരു നല്ല കാര്യമല്ലേ? നല്ല കാര്യം തന്നെയാ. ആ നല്ല കാര്യം ആവശ്യത്തിന് വീട്ടിൽ ചെയ്യുന്നുണ്ട്. അത് പോരായിട്ടാണ് ഇനി ഇവിടെ സ്കൂളിൽ ഇതൊക്കെ ചെയ്യാൻ വേറെ ആൾക്കാരില്ലേ? സേവനവാരത്തിന് നമ്മളെല്ലാവരും സ്കൂളിൽ ഈ പണി ചെയ്യുന്നുണ്ടല്ലോ. അത് വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന ചടങ്ങല്ലേ. നമ്മുടെ വിദ്യാലയം നമ്മളെ വൃത്തിയായി സൂക്ഷിക്കണമെന്ന സന്ദേശമാണ് ആ ചടങ്ങ് നമുക്ക് തരുന്നത്. സത്യത്തിൽ അത് എല്ലാ ദിവസവും ചെയ്യേണ്ട കാര്യം. അതുകൊണ്ട് ഇക്കാര്യത്തില് ഞാൻ ആന്റിയുടെ ഒപ്പം വന്നു. വന്നിപ്പോ എന്റെ എല്ലാ ഫ്രണ്ട്സിനും അമ്മേനെ മതി. ഇപ്പൊ നീയും. എനിക്ക് ആന്റി ചെയ്യുന്ന പല കാര്യങ്ങളും ഇഷ്ടപ്പെടുന്നില്ലെന്ന് ശരിയാ. പക്ഷെ ഇങ്ങനെ പോയാ ആന്റി എന്റെ ഫ്രണ്ട് അല്ല, വലിയൊരു റോൾ മോഡൽ ആവോന്നാ എനിക്ക് തോന്നുന്നത്. ഈ തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ ഇങ്ങനെ കുറ്റം പറയാണ്ട് നിനക്കും ആന്റി അങ്ങനെ കണ്ടൂടെ? വാസ്തവത്തിൽ അമ്മ തന്നെ എന്റെ റോൾ മോഡൽ ജീന. പക്ഷെ ഈയിടെയായിട്ട് എന്നെ നാണം കെടുത്തതിനുള്ള ഒരു അവസരവും അമ്മ പാഴാക്കാറില്ല. അമ്മയോടൊപ്പം ഞാൻ എങ്ങനെയാ സ്കൂളിലേക്ക് വരുന്നതും പഠിക്കുന്നതും ഒക്കെ എനിക്കത് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റില്ല. തെറ്റ് ചെയ്യുന്നത് അമ്മയാ, പക്ഷെ എന്നെ ശിക്ഷ അനുഭവിക്കുന്ന ഞാനും. നീ അങ്ങനൊന്നും വിചാരിക്കണ്ട. എന്റെ റെക്കോർഡ് ബുക്ക് ലാബിൽ ഇരിക്കുക, ഞാൻ അത് ലോക്ക് ചെയ്യുമ്പ് പോയി എടുക്കട്ടെ. ഇനി എന്നും അമ്മയുടെ ഇമാതിരി കോപ്രായങ്ങള് കാണേണ്ടി വരുമല്ലോ എന്റെ ഈശ്വര. അതൊക്കെ അതിന്റെ വഴിക്ക് നടന്നോളൂ. അമ്മ സ്കൂളിൽ വരുന്നത് തൂത്തുവാരാനാണോ അത് പഠിക്കാനാണോ? ലേറ്റ് ആയി ചെന്നതിനെ ശിക്ഷിച്ച് എനിക്ക് ക്ലാസ് നിന്ന് പുറത്താക്കിയപ്പോ വെറുതെ ഇരിക്കണ്ടെന്ന് വെച്ച് ഒന്നും സ്കൂൾ അടിച്ചു വരുന്നേയുള്ളൂ. ആടെ അത് ഞാൻ ചെയ്തിട്ടില്ലെങ്കിലും വേറെ ആരെങ്കിലും ചെയ്തോളൂ. പക്ഷെ ഈട അടിച്ചു വാനും തുടക്കാനും തുണി മടക്കി വെക്കാനും എല്ലാം ഞാൻ തന്നെ വേണം. തോന്നുമ്പോ കയറി ചെല്ലുന്ന സ്ഥലമല്ല സ്കൂള്. അമ്മയോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്തായാലും സ്കൂളിൽ വന്നു, ആ സ്ഥിതിക്ക് പഠിക്കുകയെങ്കിലും ചെയ്തൂടെ. തപ്പിയും തടഞ്ഞു അമ്മ ഇംഗ്ലീഷ് വായിക്കുന്ന കാണുമ്പോ സത്യത്തിൽ എനിക്ക് തമാശയായിട്ട തോന്നേ. അതെ, അമ്മയുടെ ലക്ഷ്യം ഒരുപാട് ദൂരെയാ, അതൊന്ന് മനസ്സിലാക്ക്. അതെത്ര ദൂരെയാണെങ്കിലും എന്റെ മോള് വിഷമിക്കണ്ട, സ്വന്തം പഠിത്തത്തിൽ ശ്രദ്ധിക്ക്. എന്റെ പഠിത്തത്തിന്റെയും ലക്ഷ്യത്തിന്റെയും കാര്യമെല്ലാം ഞാൻ നോക്കിക്കോളാം. എന്റെ ലക്ഷ്യത്തിലെത്താൻ എനിക്ക് കഴിഞ്ഞിട്ടില്ലെങ്കില് നിങ്ങളെല്ലാം മുമ്പിൽ ഒരിക്കലും തലയുയർത്തി നിൽക്കാൻ എനിക്ക് പറ്റുവാ ഇല്ലല്ലോ. അതുകൊണ്ട് എന്റെ ലക്ഷ്യം മറ്റാരെക്കാളും എനിക്ക് പ്രധാനപ്പെട്ടതാ. അതിനമ്മക്ക് ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനൊന്നും അറിയില്ലല്ലോ, പിന്നെ എങ്ങനെ പരീക്ഷ എഴുതും? എനിക്ക് നല്ലോണം ശ്രമിക്കാൻ അറിയാം, അതുകൊണ്ട് നീ അതങ്ങ് വിട്ടേക്ക്. എന്നിട്ട് ഇംഗ്ലീഷ് നന്നായിട്ട് എഴുതാനും വായിക്കാനും അറിയുന്ന എന്റെ മോള് പരീക്ഷ നല്ലോണം എഴുതാൻ നോക്ക്. ഈ മത്സരത്തിൽ ഒന്നും നീ ജയിച്ചു കണ്ടാ മതി. അതിന് ഞാൻ എന്റെ കഴിവിന്റെ പരമാവധി ശ്രമിക്കുന്നുണ്ട്. വിജയം എന്തായാലും ഒരക്കപ്പോലും ഉണ്ടാവുള്ളൂ. ബെറ്റ്. നീ എന്താ സാഗറിന് പഠിക്കുന്ന? അമ്മ തമാശ വിട്, ധൈര്യം ഉണ്ട്, കൈ കൊടു. അമ്മ എത്ര ശ്രമിച്ചാലും അമ്മയെ ഞാൻ സ്കൂളിൽ നിന്ന് പുറത്താക്കും. ഏത് ഭാഗത്ത് നോക്കിയാലും വിജയം എന്റെ തന്നെയായിരിക്കും. മത്സരിക്കുന്നതിൽ ഒരാൾക്ക് മാത്രമേ വിജയം ഉണ്ടാവുമെന്ന് നിന്നോട് ആരാ പറഞ്ഞു മോളെ? ഞാൻ വിജയിച്ചാൽ ചിലപ്പോൾ അത് എന്റെ മാത്രം വിജയമായിരിക്കും, പക്ഷേ നീ ജയിച്ചാൽ ആ വിജയം എന്റേത് കൂടിയായിരിക്കും. മീനൂട്ടി, വെച്ചോട്ടാ, ഇത് നിനക്കുള്ളതാ. ഞാൻ നാരങ്ങാച്ചാറിടുന്നത് എനിക്ക് വലിയ ഇഷ്ടാ, നിനക്കറിയാം. എനിക്ക് മാത്രമല്ല, സുധീച്ചയുടെ കൈപുണ്യം എല്ലാവർക്കും ഇഷ്ടാ. മഞ്ജു, എനിക്ക് നീ ഒരു ഉപകാരം ചെയ്യണം. എന്താ സുധീച്ചി? രാവിലെ 6 മണിക്ക് 6 ടിഫിന്റെ ഓർഡറുകൾ ശരിയാക്കി കൊടുക്കണം, പിന്നെ കുളിയും പൂജയും, അത് കഴിഞ്ഞ് അടുക്കളയിലെ പണി, പിന്നെ ഹോംവർക്ക്, പിന്നെ ഉച്ചഭക്ഷണം ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പുകൾ, പിന്നെ എക്സ്ട്രാ പഠനം, പിന്നെ അടുത്ത ദിവസത്തേക്കുള്ള ടിഫിൻ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പുകൾ, പിന്നെ ഉറക്കം. ഈ രീതിയിൽ ഒരു സിസ്റ്റം ഉണ്ടാക്കി നീ എഴുതി തരണം. അപ്പൊ ചേച്ചി രാത്രി 11 മണിക്ക് കിടന്നിട്ട് രാവിലെ 3 മണിക്ക് എണീക്കേണ്ടി വരും. ഈ ദിനചര്യ ചേച്ചിയുടെ ആരോഗ്യത്തിന് ചേച്ചിക്ക് ഒട്ടും നന്നല്ല. ചേച്ചിയുടെ ഉറക്കവും മോഹൻലാലിന്റെ സിനിമകളും വൈകുന്നേരത്തെ ക്ഷേത്ര ദർശനവും പിന്നീട് ചായ ഒടിച്ചുള്ള ഗോസിപ്പ് വർത്തമാനങ്ങളും ഒക്കെ നഷ്ടാവും. ജീവിതത്തില് എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് നേടാൻ ശ്രമിച്ചാ
അയിന് അതിൻ്റെതായിട്ടുള്ള വില നൽകേണ്ടി വരൂലേ മഞ്ജു. സ്കൂളിൽ എനിക്കൊരു ഇംഗ്ലീഷ് ടീച്ചറുണ്ട്. അവരെന്നോട് പറയുന്നത് ഒട്ടും വേദനിക്കാതെ ഒന്നും നേടാൻ സാധിക്കൂല എന്നാ. എന്തെന്നേനു നോ പെയിൻ, എന്തോ ഒരു ഗെയിൻ. ആ നോ ഗെയിൻ. സ്വന്തം സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കണമെങ്കിൽ അതിനായി ഉറക്കളിക്കേണ്ടി വരും. ആഗ്രഹവും കഠിനാധ്വാനവും ചെയ്യാനുള്ള മനസ്സുണ്ടെങ്കിൽ എല്ലാത്തിനും നമുക്ക് സമയം കിട്ടും. സൂപ്പറാ, നീയോ സൂപ്പറാ. അമ്മേ.